സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു സാൻഡ്വിച്ചിന്റെ റെസിപ്പി ആയിട്ട് ഈസി ആയിട്ട് ഒരു സാൻഡ്വിച്ചിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങളിവിടെ പള്ളിക്ക് റബീഉൽ അവലിന് ചീരിഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഇന്ന് സാൻഡ്വിച്ചാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ അതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കുഞ്ഞു ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുള്ളത് 2 കിലോന് എടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ മാത്രം 2 കിലോ ഉണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണേ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ചതച്ചത് അത് ആഡ് ചെയ്യാൻ പോവാണ്. ഇനി കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത് ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ 2 സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യത്തിന് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, അപ്പോൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സോയാ സോസ് ഒഴിക്കാൻ പോണത് അതൊരു കുറച്ച്, പിന്നെ കുറച്ച് വിനാഗിരി, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ സാൻഡ്വിച്ച്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാൻ മറന്നുപോയി. സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിക്കേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഇതും കൂടെ ആഡ് ചെയ്യാൻ പോകണേ. ഒരു ലേസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ കയറ്റാൻ പോകാം കേട്ടോ. സൺഫ്ലവർ ഒക്കെ തേച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ ചിക്കന്. ഇത് ഫ്രിഡ്ജിൽ കയറ്റാൻ പോവാണേ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ കയറ്റുമ്പോൾ തന്നെ നമുക്ക് ഉള്ളി ഇതൊക്കെ കട്ട് ചെയ്യാണ്ട്, തക്കാളി, ഉള്ളി, കുക്കുംബർ ഇതൊക്കെ കട്ട് ചെയ്യാണ്ട്. അത് കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കണില്ല, കാരണം എന്താ വെച്ചാൽ വീഡിയോ ലെങ്ത് കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രിഡ്ജിക്ക് റെസ്റ്റിന് വെക്കാൻ പോകണേ. അപ്പോൾ നമ്മളെ ചിക്കന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചതായിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാൻ പോകണേ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ പിന്നെ വറുത്തെടുക്കുന്നത്. എണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിക്ക് ആവശ്യമുള്ള മസാല ശരിയാക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റാൻ പോകണം. അപ്പോൾ ഇപ്പോഴത്തെ ഗ്യാസ് അത് വെച്ചിട്ട് ഞാനിവിടെ എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കുനുകുനാന്ന് ഇട്ടാണ് എരിഞ്ഞിട്ടുള്ളത്. ചെറുതായിട്ട് പീസ് എടുക്കണേ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് വല്യുള്ളി എടുത്തിട്ടുള്ളത് ഒരു 8 എണ്ണം എടുത്തിട്ടുള്ളത്, ക്യാബേജ് 1/2 മുറി എടുത്തിട്ടുള്ളത്, ക്യാരറ്റ് 2 എണ്ണം, പിന്നെ അതേപോലെ തന്നെ 2 കുക്കുംബർ, 2 ക്യാപ്സിക്കൻ എടുത്തിട്ടുള്ളത്, പിന്നെ തക്കാളി കുരുവൊക്കെ കളഞ്ഞ് അതിന്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ ഇത് ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടണം. അപ്പൊ ഞാൻ അതിന് വെളിച്ചെണ്ണ എടുക്കുന്നത്. വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന് ഉള്ളി ആഡ് ചെയ്യാൻ പോണേ. ഉള്ളി കംപ്ലീറ്റ് ആഡ് ചെയ്യും കേട്ടോ, കാരണം ഇത് 40 ആൾക്ക് കൊടുക്കാനുള്ളതാണ്. പുറത്ത് മഴ ആയത് കാരണം ഞാൻ ഉള്ളിലേക്ക് കയറിയത്. പുറത്ത് നല്ല മഴ ഉണ്ട്. അപ്പൊ ഇനി ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ പീസ് ഓരോന്ന് ഇട്ട് കൊടുക്കാൻ പോണത്. ആവശ്യമില്ല ഉപ്പ് ഇടണം. ഉപ്പ് ആഡ് ചെയ്യണം, പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും.
സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടോ, സിമ്പിളാണ്. അപ്പൊ ഇതാ നമ്മുടെ ഉള്ളി ആയിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വാടേണ്ട ആവശ്യമില്ല. ആ പച്ചച്ചോയല്ലേ അതൊന്ന് മാറി കിട്ടോളം ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അപ്പൊ ഇതായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തക്കാളി അടിയാൻ പോണേ. തക്കാളി മാത്രമല്ല കേട്ടോ, നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തൊക്കെ ഒന്ന് ആഡ് ചെയ്യണേ. കുക്കുംബർ, ക്യാരറ്റ്, ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൻ വേണ്ടിട്ടോ. ക്യാരറ്റും ക്യാബേജും ഒക്കെ ഓപ്ഷണലാണ്. ഞാൻ കുറെ ആൾക്കാരുണ്ട് ഇന്ന് പിന്നെ അത് കൊടുക്കണം. അപ്പൊ എല്ലാം കൂടെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കൻ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. നമ്മളെ ചിക്കൻ ഇവിടെ കിടന്ന് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ വെജിറ്റബിൾസ് കട്ട് ചെയ്തത് ഇതാക്കിയത് വാട്ടാൻ വെച്ചത്. അപ്പൊ ഇനി എന്തത് തുറന്ന് നോക്കണേ. തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ ക്യാപ്സിക്കൻ ആഡ് ചെയ്യാൻ പോണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നമ്മള് ചിക്കൻ ഒരു ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. ഞാനത് കോരിയിടും കൂടെ ചെയ്യണം. അതാ ചിക്കന് കളർ കുറവാണ്, കാരണം ഞാൻ ഈ കളർ ആഡ് ചെയ്തിട്ടില്ല. കളർ ആഡ് ചെയ്യുന്നില്ല എന്ന് കരുതിട്ടേ. അപ്പൊ ഇതാ നമ്മളെ ഉള്ളിയും തക്കാളിയും ക്യാബേജും ക്യാരറ്റും ക്യാപ്സിക്കനും കക്കരിക്കൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫൈനലായിട്ടൊന്ന് ചേർക്കാനുള്ളതാണ് മുളക് പൊടി. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് വെച്ചാൽ, അതായത് ഇത് വേണമെന്നൊന്നുമില്ല, ചിലവർക്ക് ആവശ്യം ഉണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഇട്ടാൽ മതി. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. മിക്സിയിലാണ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ ടൈം വൈകിയുണ്ട്, പള്ളിക്കൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ ഇത് ക്രഷ് ചെയ്യാൻ പോണേ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ കേട്ടോ. ഒറ്റ ഇതിൽ ഇതായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ വെച്ചുകൊടുത്തിട്ട് ഒന്നുകൂടെ ചെയ്യണം. നല്ലോണം ഉടഞ്ഞു പോകാൻ പാടില്ല ഇതട്ടോ. ഇപ്പൊ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ പാത്രത്തിൽ മാറ്റാൻ പോണേ. അപ്പൊ ഇതാ നമ്മൾ 2 കിലോത്തിന് മുകളിലിട്ടോ ചിക്കന്. അപ്പൊ ഇതൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളും നന്നായിട്ട് ക്രഷ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഗ്യാസ് കത്തിക്കാൻ പോകണേ. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ വെജിറ്റബിൾ മസാല ഒക്കെ ഇതവിടെ റെഡിയാണ്. ആ ഉള്ളിയും തക്കാളിയും പിന്നെ കുക്കുംബറും ക്യാരറ്റും ക്യാബേജും ഒക്കെ ഇട്ടാ. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാൻ പോണേ. ഒരു നുള്ളിട്ടോ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി. ഇത് നമ്മൾ പൊടിച്ച ഗരം മസാല തന്നെയാണ് കേട്ടോ. എന്താ പാക്കറ്റ് പൊടി ഒന്നുമല്ല, ഇത് പൊടിച്ചത് അവിടുന്ന്. അപ്പോൾ അതൊരു ലേസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണേ. അത് കംപ്ലീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചിക്കൻ ക്രഷ് ചെയ്തത് കംപ്ലീറ്റ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പൊ ഇതാ നമ്മളെ ഇത് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെ സാൻഡ്വിച്ചിന്റെ ഉള്ളില് ആഡ് ചെയ്യാൻ പോണത് മസാല. അപ്പൊ ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാൻ പോണേ. നമ്മൾ പൈസക്ക് മേടിച്ചാൽ നമ്മളെ തോട്ടത്തിലുണ്ടായ കറിവേപ്പിലാണ് ഇത് ആഡ് ചെയ്യാൻ പോണേ. നല്ല സ്മെല്ലൊക്കെ കിട്ടും. അത് നമ്മൾ മേടിക്കണമെങ്കിൽ ഇത്ര വലിയ സ്മെല്ലൊന്നും കിട്ടൂല, കാരണം അത് മരുന്നൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ വരുന്നല്ലേ. ഇതാകുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. ഇതാ ഇപ്പം എല്ലാ പച്ചപ്പും കാടും ഒക്കെ ഇട്ടിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്യാൻ പോകണേ. സമൂല് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കണേ. ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരുപാടുണ്ടല്ലോ അതുകൊണ്ട്. ഇത് ഞങ്ങളിവിടെ ഓർഡർ കൊടുത്തിട്ടൊന്നും കിട്ടാൻ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ
തരാൻ തുടങ്ങിയതാണ്. പിന്നെ ചുങ്കത്തുനിന്നാണ് കിട്ടിയത്. ചുങ്കത്തുനിന്ന് രാവിലെ 12 മണി രാവിലെ ഓർഡർ കൊടുത്തു. 12 മണി കഴിക്കുന്നത് കിട്ടിയപ്പോൾ. അപ്പോൾ ഞാനിവിടെ 40 സമൂല് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ റൗണ്ട് പീസ് ചെയ്ത് സെൻറ്റർ പീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡെക്കറേഷന് ആവശ്യമുള്ള നമ്മളെ ചെറി ടൂത്ത് പിക്കിൽ കുത്തിയോണ്ട് നിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കുറച്ച് കുത്തി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം അതേ സ്റ്റൈലിൽ വേണമല്ലോ കൊടുക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളെ മസാലക്കൂട്ട് തീ കൊടുത്തിട്ടുണ്ട്. സാൻഡ്വിച്ചിക്കുള്ള മയോണൈസ് ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോസ് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫില്ലാക്കാൻ പോകും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ഭാഗത്ത് ടൊമാറ്റോ സോസാണ് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. കുട്ടികളൊക്കെ ഉണ്ടാവലുണ്ട് ഇത്ര സലാത്തിന്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ ഭാഗം ഫില്ലാക്കാനുള്ളത് മയോണൈസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിക്ക് ഇനി ഫില്ല് ചെയ്യാൻ പോവാണേ. മസാല ഫില്ല് ചെയ്യാൻ പോവാൻ നന്നായിട്ട് ഫില്ല് ചെയ്യണുണ്ട് കേട്ടോ. അമൂലിന്റെ ചീസാണ്. ഇത് 3 ആക്കിയിട്ടാണ് കട്ട് ചെയ്യണത്. അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതന്നെ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മളെ സാൻഡ്വിച്ചിന്റെ മുകളിൽ ഇങ്ങനെ കൊടുക്കാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന്. ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യാൻ പോണേ. അപ്പൊ ഞാൻ നമ്മളെ സാൻഡ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിമ്മ ബട്ടർ തേക്കാൻ പോവാണേ. പിന്നെ മുകളിൽ ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കണം. ഒന്ന് ചൂടാക്കി പിന്നെ ചീസ് ഒന്ന് മെൽറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ചെറുതായിട്ട് ലേശം ബട്ടർ തീർത്തിട്ടുണ്ട്. നമ്മളെ സാൻഡ്വിച്ച് ഒന്ന് ചൂടാക്കി എടുക്കാൻ ചെറിയ സ്ലോലാട്ടോ. ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബണ്ണാണ്, കരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് ഈ ചീസ് ഒന്ന് മെൽറ്റാൻ വേണ്ടി മാത്രമാണ് ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ചുകൊടുക്കുകയാണ്. അപ്പോൾ അതൊരു സൈഡായിട്ടുണ്ട്. മറ്റേ സൈഡ് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യാൻ പോകണേ. ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യണ്ട, അല്ലെങ്കിൽ ഈ ഫില്ലിങ് പുറത്തു പോകും. ശരി കിട്ടിയിട്ടുണ്ട്. ഇനി അത് മാങ്ങ പോവാണേ. മാങ്ങിയിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ വെച്ചാൽ നമ്മളെ കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മൾ സാൻഡ്വിച്ച് ഇവിടെ റെഡിയാണ്. നമ്മളെ കുട്ടികളൊക്കെ ഇങ്ങനെ സാൻഡ്വിച്ചിനെ ക്ലാസ് എടുക്കുമ്പോഴേ ഇങ്ങനെ ചെയ്താൽ വേണ്ടത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ പള്ളിക്ക് കൊടുക്കാനുള്ള സാൻഡ്വിച്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പള്ളിക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇത് നമ്മളിവിടെ വീട്ടിൽ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ബോക്സ് ഈ പെട്ടിയിലാണ് സാൻഡ്വിച്ച് ബന്നി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ആക്കാൻ പോകണം ഞാൻ. അപ്പോൾ 40 എണ്ണ ആക്കാൻ പോണത്. അപ്പോൾ ഞാൻ അത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മളെ സാൻഡ്വിച്ച് പള്ളിക്ക് കൊടുക്കാനുള്ളതൊക്കെ ഇതിൽ ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടക്കാൻ പോകണം. ഇനി പള്ളിക്കുന്ന ആരെങ്കിലും വന്നിട്ട് ഇത് എടുത്തോണ്ട് പോകും. അപ്പോൾ ഇത് അടക്കാൻ പോകണം. ഞാൻ ഇനി സാൻഡ്വിച്ചിൻ്റെ ടേസ്റ്റ് വെക്കാൻ ഞാൻ ഒരാളെ വിളിക്കുന്നുണ്ട്. ഞാൻ വിളിക്കാൻ പോകണേ. അപ്പോൾ ഒരു പറയും അഭിപ്രായം. ഞാൻ താത്താൻ്റെ കുട്ടീനെ വിളിക്കാൻ പോണേ. സഞ്ജു വാ, ടേസ്റ്റ് നോക്കൂ അഭിപ്രായം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിൽ മേടിക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. നമുക്ക് പിന്നെ എന്താ കടയിൽ നിന്നൊക്കെ കെമിക്കലൊക്കെ ഇട്ടിട്ടല്ലേ നമുക്ക് എന്തായാലും ഇത് കിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ് ഈ സാൻഡ്വിച്ചിൻ്റെ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പൊ സഞ്ജു എന്തായാലും സാൻഡ്വിച്ച് കഴിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയാൽ പറ്റിയ റെസിപ്പി തന്നെയാണ്. പിന്നെ കാരണം കുട്ടികൾക്കൊക്കെ കെമിക്കൽ ഇല്ലാതെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ്. അപ്പൊ ഞാൻ എന്റെ വീഡിയോ ഇവിടെ വെച്ച് അതിന്റെ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ വേണ്ടിയാ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു ബട്ടൺ ലൈക്ക് ചെയ്യാൻ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.